രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് തുടക്കം കുറിച്ച പല സഭാത്മക നവീകരണങ്ങളെയും ഹെർമനൂട്ടിക്സ് ഓഫ് റപ്ചർ എന്ന് ചിലർ വിശേഷിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് ആചാരപരമായ ചില കാര്യങ്ങളിൽ വരുത്തിയ പരിഷ്കാരങ്ങളെക്കുറിച്ച്. കാലാകാലങ്ങളിലായി ഉറച്ചുപോയ പാരമ്പര്യങ്ങളിൽ നിന്ന് വേർപെടുന്നു റപ്ചർ എന്ന രീതിയിൽ വിശ്വാസത്തെ വ്യാഖ്യാനിക്കുന്നു ഹെർമനൂട്ടിക്സ് എന്നതാണ് ഈ ആരോപണത്തിന്റെ കാതൽ. പാരമ്പര്യങ്ങൾ എന്നത് അനങ്ങാപ്പാറയാണെന്ന് വിചാരിക്കുന്നവരാണ് പൊതുവെ അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വിശ്വാസ പാരമ്പര്യങ്ങളിൽ വേരൂന്നി തന്നെയാണ് സഭ എന്നും നിലനിൽക്കുന്നത് ഇന്നും. അതേസമയം പരിശുദ്ധാത്മാവിന്റെ പ്രേരണകൾ അതിന് സദാ ചലനം നൽകുകയും ചെയ്യുന്നു. വിശ്വാസമെന്നത് ദൈവത്തോടുള്ള വിശ്വസ്തതയാണ്. അവിടുന്ന് നമ്മിൽ ജനിപ്പിക്കുന്ന ജ്ഞാനത്താൽ നാം വിശ്വാസത്തിന്റെ ദൈവാത്മാവിന്റെ ചലനങ്ങളെ തിരിച്ചറിയുന്നു, പ്രവർത്തിക്കുന്നു. ഇന്ന് പ്രഥമ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫന്റെ തിരുനാളാണ്. വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവനായിരുന്നു സ്റ്റീഫൻ എന്ന തിരുവചന സാക്ഷ്യം അപ്പോസ്തല പ്രവർത്തനം 6:5. മാത്രമല്ല നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള വിശ്വാസ ശക്തിയും അവനുണ്ടായിരുന്നു അപ്പോസ്തല പ്രവർത്തനം 6:8. അവൻ ഗ്രീക്ക് സംസ്കാരത്തിൽ ജനിച്ച കറതീർന്ന ഒരു യഹൂദനായിരുന്നു. ഭൗതിക ശുശ്രൂഷകളിൽ നായകത്വം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഡീക്കനായിരുന്നിട്ടും അവൻ അതിലൂടെ വിളയിച്ചെടുത്ത ആത്മീയ ശക്തിയും ശുശ്രൂഷാ മനോഭാവവും ഇന്ന് അവന്റെ വിചാരണാവേളയിൽ വെളിവാകുന്നു. അവന്റെ മർദ്ദകരും ഘാതകരും അവനും ക്രിസ്തു ശിഷ്യരുമെല്ലാം ഒരേ പഴയ നിയമഗ്രന്ഥങ്ങൾ തന്നെയാണ് പഠിച്ചതും ധ്യാനിച്ചതും. ഒരേ സമ്പ്രദായങ്ങളാണ് അവരെ വളർത്തിയതും. പക്ഷേ എല്ലാവർക്കും ഈ പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായി ക്രിസ്തുവിനെ കണ്ടെത്താനാകുന്നില്ല. പരിശുദ്ധാത്മാവിന്റെ സഹായം കൂടാതെ ക്രിസ്തു ദൈവമാണെന്ന് ആർക്കും ഏറ്റുപറയാനാവില്ലല്ലോ. 1 കൊരിന്തോസ് 12:3. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ സ്റ്റീഫൻ തന്റെ വിശ്വാസ പാരമ്പര്യങ്ങൾ യഥാർത്ഥത്തിൽ മിശിഹായാകുന്ന ക്രിസ്തുവിലേക്ക് എത്തിച്ചേരുന്നുവെന്നും പൂർത്തിയാകുന്നുവെന്നും വായിച്ചറിയുന്നു. സത്യമറിഞ്ഞിട്ടും ഹൃദയകാഠിന്യത്തോടെ നിലകൊള്ളുന്ന തന്റെ പ്രതിയോഗികൾ പരിശുദ്ധാത്മാവിനോട് തന്നെയാണ് മല്ലിടുന്നത് എന്ന് സ്റ്റീഫൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു അപ്പോസ്തല പ്രവർത്തനം 7:54-57. പഴയ നിയമത്തെയും രക്ഷാകര ചരിത്രത്തെയും വ്യാഖ്യാനിക്കാനുള്ള താക്കോൽ ക്രിസ്തുനാഥനാണെന്ന് തിരിച്ചറിഞ്ഞതാണ് നാം യഹൂദ പാരമ്പര്യ ആചാരങ്ങളുമായി നടത്തിയ ഹെർമനൂട്ടിക്സ് ഓഫ് റപ്ചർ, വ്യാഖ്യാനപരമായ വേർപിരിയൽ. കല്ലായിപ്പോയ പാരമ്പര്യങ്ങളെ പുണരുന്ന ആ ജനം അന്ന് കൈനിറയെ കല്ലുകൾ വാരി സ്റ്റീഫനെ എറിഞ്ഞുകൊന്നു. അവന്റെ മരണവേളയിൽ രണ്ട് വിശ്വാസദൃഢമായ ചലനങ്ങൾ ശ്രദ്ധേയമാണ്. അവൻ പറയുന്നു, കർത്താവായ യേശുവെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് സങ്കീർത്തനം 31 നമ്മോട് പറയും, അത് യഹൂദർ സർവശക്തനായ ദൈവത്തോട് നടത്തിയിരുന്ന പുണ്യപുരാതനമായൊരു പ്രാർത്ഥനയാണെന്ന്. ഇന്ന് സ്റ്റീഫൻ ഇത് യേശുവിന് നൽകുമ്പോൾ യേശു ദൈവമാണെന്നും തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനാണെന്നും തന്റെ മരണനിമിഷം പോലും അവൻ ഏറ്റുപറയുകയാണ്. മാത്രമല്ല, കല്ലുകൾ തന്റെ ശരീരത്തെ തകർത്ത് അവൻ നിലം പതിക്കുമ്പോഴും അവൻ കണ്ണുകൾ ഉയർത്തി മലർക്കെ തുറന്നുകിടക്കുന്ന സ്വർഗത്തെ കണ്ടു, കരുണയുടെ സ്വർഗവാതിൽ കണ്ടു. അവൻ നാഥനെ തന്നെ കണ്ടു. അവൻ നാഥനെ പോലെ തന്നെ ആകുക കൂടി ചെയ്തു തന്റെ അന്ത്യമൊഴി ചൊല്ലിക്കൊണ്ട്, ദൈവമേ, ഈ പാതകം ഇവരുടെ മേൽ ആരോപിക്കല്ലേ. ക്രിസ്തുവിനെ അവൻ അറിഞ്ഞു, കണ്ടു, പ്രഘോഷിച്ചു, അനുകരിച്ചു. ഇന്ന് മത്തായി 10:17-22 ഈശോ തന്റെ ശിഷ്യരെ ആസന്നമായ ഞെരുക്കങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോഴും വിശ്വാസധീരതയും പരിശുദ്ധാത്മശക്തിയും പഠിപ്പിക്കുന്നുണ്ട്. അവന്റെ പേരായ സ്റ്റെഫാനോസിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് സ്റ്റീഫൻ വിജയകിരീടമണിയുന്നു. തിരുവചനം ചോദിക്കുന്ന ഒരു ചോദ്യം നമ്മളിൽ ബാക്കിയാകുന്നു. തിന്മയ്ക്കെതിരായ പോരാട്ടത്തിൽ നിങ്ങൾക്ക് ഇനിയും രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ലല്ലോ. ഹെബ്രായർ 12:4.